Hello friends, welcome back to our channel goldentriodaa. We will be very tasty item or a dates pickle recipe aanu cheyan pogunnathu. Appo namukku nera recipe nokkam. Appo namukku dates pickle undakkam. Dates pickle undakkan vendi nannayittu choodaya oru paathrathilote nammal oru 2 tablespoon alavil nallanna aanu oichu koduthittullathu. Nallanna illatha varku velichanna aanengilum serkam. Nallanna aanu achar undakkanayittu ethom best. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കടുകും അതുപോലെ തന്നെ വളരെ കുറച്ച് ഉലുവയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ നെക്സ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകാണ് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കണം എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ ഒരു ചെറുതായിട്ട് മീഡിയം സൈസിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക ഞാനൊരു 1 കപ്പ് അളവിൽ ഡേറ്റ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത് 1 കപ്പ് ഡേറ്റ്സ് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം നെക്സ്റ്റ് നമ്മൾ ഇതിലോട്ട് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് ഒത്തിരി ആവാതെ ശ്രദ്ധിക്കണം ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ട് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം വാളൻപുളി കുതിർത്തെടുത്ത വെള്ളമാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലൊരു മിക്സ് പോലെ ആവും എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക നമ്മൾ ചേർത്ത് കൊടുത്ത പുളിവെള്ളമൊക്കെ വറ്റി നല്ലൊരു ക്രീമി ടെക്സ്ചർ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഡേറ്റ്സ് പിക്കിൾ റെഡി ആയിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം അടിപൊളി ടേസ്റ്റാണ് ഒരു പുളിയും എരിവും മധുരവും ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും അതുപോലെ ചോറിൻ്റെ കൂടെയും ബിരിയാണിയുടെ കൂടെയൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും എല്ലാവരും ഇതൊരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അത് മാത്രമല്ല ഒന്ന് ഷെയർ കൂടെ ചെയ്യുക സോ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് കാണാം ബൈ ബൈ